ഏതായാലും ഒരു കാലിൽ ഇപ്പോൾ ആ കുരുക്ക് ഇട്ടിരിക്കുന്നു, അതിൻ്റെ ഒരു ചങ്ങലയിൽ ആ കുരുക്കിട്ടിരിക്കുന്നു. ആ കുരുക്ക് ഇപ്പോൾ എലഫന്റ് സ്ക്വാഡിലെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് ആ സമീപത്തുള്ള ഒരു ഹൈമാസ് ലൈറ്റിൻ്റെ ആ ചുറ്റും ആനയെ അതിലേക്ക് കെട്ടിയിരിക്കുകയാണ്. ആന ആ ഹൈമാസ് ലൈറ്റിൻ്റെ അതുൾപ്പെടെ വലിച്ചുകൊണ്ട് അങ്ങോട്ട് വീണ്ടും ഓടിയിരിക്കുകയാണ്. ആ കെട്ട് ഇടാനുള്ളൊരു ശ്രമം നടന്നിരുന്നു, പക്ഷേ അത് സാധിച്ചില്ല. നിലവിൽ നേരത്തെ ഇവിടെ കൂടിയിരുന്ന ആളുകളെയൊക്കെ പോലീസിലോട്ട് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മതിൽക്കെട്ടിൻ്റെ അകത്താണ് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുരക്ഷിതം. അത് പുറത്തേക്ക് വന്നാൽ ആ മതിൽക്കെട്ടിൻ്റെ ഒരു ഭാഗം ആന തകർത്തിരുന്നു. അതിൻ്റെ പുറത്തേക്ക് വന്നാൽ ചേർന്ന് നിൽക്കുന്നത് സംസ്ഥാന പാതയാണ്. ആ സംസ്ഥാന പാതയിലേക്ക് നേരത്തെ ആന എത്തുമ്പോൾ നിരവധി വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ ആനയുടെ ഒരു കാലിൽ കുരുക്കിട്ടിരിക്കുന്നു. അതിപ്പോൾ അടുത്തുള്ളൊരു തെങ്ങിൽ കെട്ടിയിരിക്കുന്നു. ആദ്യത്തെ കാലിടുന്ന കെട്ട് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ളൊരു തെങ്ങിലേക്ക് ആനയുടെ ആ കാലിൽ കെട്ടിയിട്ടുണ്ട്. അതിന് സമീപത്തെ മതിലാണ് നേരത്തെ ആന പൊളിച്ചിരുന്നത്. നിലവിൽ ആന അതിൻ്റെ മുന്നിൽ ചെല്ലുന്നവരോട് മാത്രമാണത് പ്രകോപിതനാകുന്നത്. ഇപ്പോൾ പാപ്പാന്മാർക്ക് കൂടുതൽ അടുത്തേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാൻ എലഫന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ഒരുപക്ഷെ ആ കാലിലെ കുരുക്ക് ആ കാലിൽ കുരുക്കിട്ടിരിക്കുന്നു. ആ കാലിൽ രണ്ടാമത്തെ കാലിലും ആ കുരുക്ക്, ആനയുടെ പിൻകാലിലും ആ കുരുക്കിട്ട് ആനയെ നിയന്ത്രിച്ചിരിക്കുന്നു. ആ തെങ്ങിലാണ് ഇപ്പോൾ കെട്ടിയിരിക്കുന്നത്. ആന ആ കുരുക്ക് പൊട്ടിക്കുന്നതിനുള്ള ശ്രമമാണ്. ആനയെ ഏകദേശം നിയന്ത്രിച്ചിരിക്കുന്നു എന്ന് പറയാം. പക്ഷേ ആന ആ കുരുക്ക് വലിച്ചു പൊട്ടിച്ചിരിക്കുന്നു. ആ തെങ്ങിൽ കെട്ടിയിരുന്ന കയർ വലിച്ചു പൊട്ടിച്ചു. അവിടെ ഉണ്ടായിരുന്ന വിളക്ക് വലിച്ച് നിലത്തിട്ടു. വീണ്ടും ആന ശ്രമിക്കുന്നത് അതിൻ്റെ കാലിലിട്ടിരിക്കുന്ന ആ കുരുക്ക് ഊരിയെടുത്ത് ആന എറിയുകയും ചെയ്തിരിക്കുന്നു. വീണ്ടും ആന പഴയ പോലെ തന്നെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. അത് വീണ്ടും ആ സംസ്ഥാനപാത ഉൾപ്പെടുന്ന ഭാഗത്തേക്കാണ് അത് നീങ്ങുന്നത്. ഏതായാലും ഇവിടെ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആനയെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ കാലിലിട്ടിരുന്ന കുരുക്ക് അത് പൊട്ടിച്ചിരിക്കുന്നു.